നമസ്കാരം, പേര് മണ്ണൂസ് ആണ്. ഞാനും നിൽക്കുന്നത് വാടനാംകുറിശ്ശി ഗേറ്റിന്റെ ഭാഗത്താണ്. എന്റെ തൊട്ടുപുറകിലായി കാണുന്നത് വർഷങ്ങളോളമായി പണി പൂർത്തീകരിക്കാതെ കിടക്കുന്ന ഒരു പാലമാണ്. ഇനി ഈ വാടനാംകുറിശ്ശിയിലെ അതിമനോഹരമായ മറ്റൊരു ഭാഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഈ റോഡ് തന്നെയാണത്. അതിഗംഭീരമായി ടാർ ചെയ്തിരിക്കുന്ന ഈ റോഡ്, ഇതിന് കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മരം കൊണ്ട് പോയിരുന്ന ഒരു ലോറി ഈ റോഡ് കാരണം ഇവിടെ അപകടപ്പെടുകയുണ്ടായി. ആ ഒറ്റ രാത്രി കൊണ്ടാണ് ഈ റോഡ് അതിഗംഭീരമായി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനെന്നോണം ഇത്തരം ഗംഭീരമാക്കി വെച്ചിരിക്കുന്നത്. ഇനി ഈ വാടനാംകുറിശ്ശിയിലെ അതിമനോഹരമായ മറ്റു ഭാഗങ്ങളും നിങ്ങൾക്ക് കാണേണ്ടേ? മനോഹരമായ മറ്റൊരു സ്ഥലം കാണിച്ചു തരാം. ഇതാ നോക്കൂ, ഈ റോഡിൽ നിരന്തരം അപകടങ്ങൾ ഉണ്ടാവാറുണ്ടെന്നാണ് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നത്. ഇവിടെ റോഡ് പാലം പണിക്കാരായാലും ലോറി വന്ന് വേണം. ഇപ്പൊ കഴിഞ്ഞ ദിവസം രാത്രിക്ക് രാത്രി ടാർ ചെയ്തു. കാരണം ആ കോൺട്രാക്ടർക്കാരന് അതൊരു ബുദ്ധിമുട്ടാവുമെന്ന് തോന്നി. കാരണം അയാളെ വെട്ടിയ റോട്ടിൽ കൂടെ ആണല്ലോ ഇപ്പൊ വണ്ടികൾ പോകുമ്പോ മറിഞ്ഞത്. മറിയേണ്ടി വരും. അപ്പോ ഗവൺമെന്റ് അതിന് വേണ്ട നടപടികൾ ചെയ്യണ്ടായിരിക്കും. ഇപ്പോഴത്തെ കാലത്ത് ഒരിക്കലും ഇതായ സന്തോഷം യാത്ര ചെയ്യാൻ പറ്റില്ല. ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കല്ലേ. ദുരിതങ്ങൾ വരുമ്പോൾ അവരുടേതായ കാര്യങ്ങൾക്ക് ഓരോന്ന് ഓരോ ജനങ്ങളെ ഇത് കണ്ണിൽ പൊടിയിട്ട് പറഞ്ഞമാതിരി ഒരു കാര്യങ്ങൾ ഇതാവുക. കാരണം ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പ്രശ്നമുള്ള കാര്യമുണ്ട്. ക്യാമറ അല്ലെങ്കിൽ അവർക്ക് എന്തും ചെയ്യുക. അപ്പോൾ അവർ മന്ത്രിമാരുണ്ട്, പോലീസുകാരുണ്ട്, അവർക്ക് ഇതൊന്നും വിഷയമില്ല. സ്പീഡും കാര്യങ്ങളും ഓവർ സ്പീഡൊന്നും വിഷയമില്ല. അവരെന്ത് അവരെ പിടിക്കാതെ എന്താ വണ്ടികളല്ലേ, നമ്മൾ ഡ്രൈവിങ് ആൾക്കാരല്ലേ. നമ്മൾ മാത്രം ടാക്സി ഇൻഷുറൻസ് എല്ലാം അടച്ചിട്ട് എല്ലാം ക്ലിയറായി ഓടുക. നമുക്ക് മാത്രം എല്ലാ പ്രശ്നങ്ങളും ദുരന്തം വന്നതിന് ശേഷം ചെയ്യാറുള്ളൂ. അവരോടിപ്പോൾ എന്താ പറയാനുള്ളത്? അവർ നന്നാക്കണം. അവർ നന്നാക്കണില്ലല്ലോ, കണ്ടിട്ടുണ്ട്. കുട്ടിയവിടെ വീണു ഇങ്ങോട്ട് പറഞ്ഞത്. ഇവിടെ ഉള്ളവരൊന്നും എല്ലാവരും കൂടി വന്ന് എന്ത് തൂങ്ങി പിടിച്ചെടുത്ത് കുട്ടീനെ. അന്ന് പറയുമ്പോൾ അത് ഈ രാഷ്ട്രീയക്കാരുടെ കളിയല്ലേ. രാഷ്ട്രീയ കളി കാരണം അങ്ങനെ നിങ്ങൾക്ക് അല്ല പ്രശ്നം ഉണ്ടായാലും എല്ലാവരും അറിയുള്ളൂ, അല്ലാതെ അറിയില്ലല്ലോ. അതിൽ ഗവൺമെൻറ്റിനോട് നമ്മുടെ പ്രശ്നങ്ങൾ പറയില്ലാണ്ട് ഒരു ഭാഗമില്ല. അവരോട് നന്നാക്കല്ലാണ്ട് ഒരു ഭാഗമില്ല. പ്രതീക്ഷിക്കാൻ അത്ര പറയാൻ പറ്റുള്ളൂ. വലിയ വിഷമമാണല്ലോ. എന്താ മഴ വന്ന് വെള്ളം നിറഞ്ഞാലാണ് അപകടം. അതെ, പ്രതികരിക്കാൻ ആരുമില്ല. ഇപ്പം ഒന്നാൾ അവിടെ ഇങ്ങനെ പാലത്തിൻ്റെ അവിടെ ഇങ്ങനെ ഈ റോഡ് കട്ടടിച്ച് കയറ്റിയ വണ്ടി ഇങ്ങനെ സൈഡിൽ കൂടെ അപ്പുറപ്പുറം പോവാണ്. അപ്പോൾ അത് വീണേക്ക് അന്ന് രാത്രിനെ ടാർ ചെയ്തു. അപ്പം അതുപോലെ ടാറിങ്ങിന് പൈസ ഗവൺമെൻറ് ഇല്ല. കാരണം അപ്രസ് റോഡിൻ്റെ പൈസ മാത്രമേ അവർക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് മുൻകൂട്ടി ചെയ്യുകയാണെന്ന് വെച്ചാൽ അപകടങ്ങൾ ഒഴിവായി കിട്ടും. അതാണ് ബാക്കിയുള്ള എല്ലാവരും പറഞ്ഞ പോലുള്ള അഭിപ്രായം തന്നെയാണ് നമുക്കും പറയാനുള്ളത്. ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ വരെ ഒരു ലേഡി വണ്ടിയിൽ പോകുന്ന സമയത്ത് വീടലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതുപോലെ ഇവിടെ ഒരു കുഴി ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ കുറച്ച് ചെറുപ്പക്കാർ കൂടിയിട്ട് താൽക്കാലികമായിട്ട് അടച്ചു. അതിനുശേഷം ടാറിങ്ങും ഇതും വന്ന്. ഇനിയിപ്പോൾ അത് പെട്ടെന്ന് ടാർ ചെയ്യാൻ വേണ്ടിയിട്ട് പാലിൽ വീഴേണ്ടി വരും. എന്നാലപ്പോൾ അതിനായിട്ടുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കുള്ളൂ നമുക്ക് പറയാനുള്ളത്. അതിനിപ്പോൾ വീഴാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. വിടരുതെന്നാണ് പ്രാർത്ഥന നമ്മുടെ. ആർക്കും അങ്ങനെ പറ്റാണ്ടിരിക്കട്ടെ. അവർ മുൻകൂട്ടി കണ്ടിട്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും ഒരു ഉപകാരമാവും. നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഈ റോഡിൻ്റെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. തികച്ചും ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. അതാ നിങ്ങൾക്ക് തന്നെ കാണാവുന്നതേ ഉള്ളൂ. ഇവിടെ ഈ നമ്മുടെ മുന്നിൽ വെച്ചിട്ടാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു അമ്മയും മകനും സ്കൂട്ടിയിൽ നിന്ന് വീഴുകയുണ്ടായത്. അത്രയും ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് ഇവിടുത്തെ റോഡുള്ളത്. 500-600 കോടി മുടക്കി ക്യാമറ വയ്ക്കുന്നവർ ഈ റോഡൊന്ന് ശരിയാക്കിയാൽ അത്രയും നന്നായിരുന്നു. ഇന്നലെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു മരം ലോറി മറിഞ്ഞപ്പോഴാണ് ഇവിടുത്തെ ഗേറ്റിൻ്റെ അവിടുത്തെ മേൽപ്പാലം പണി നടക്കുന്ന സ്ഥലത്തെ റോഡുകൾ ടാർ ചെയ്തത് ഒറ്റ രാത്രി കൊണ്ട്. എത്രയോ ദിവസം മുൻപ് അവിടെ ടാർ ചെയ്യാനുള്ള സാമഗ്രികൾ എത്തിയെങ്കിലും ഒറ്റ രാത്രി കൊണ്ട് അപകടത്തിന് ശേഷമാണ് ഇവർ ഈ കാര്യം ചെയ്യുന്നത്. അപകടം കൊണ്ട് മാത്രമേ ഇവിടുത്തെ സർക്കാരും ഭരണാധികാരികളും പഠിക്കുള്ളൂ എന്നാണെങ്കിൽ ഇനിയും പട്ടാമ്പി കുളപ്പള്ളി റോട്ടിൽ അപകടങ്ങൾ ഉണ്ടാകും. എന്നിട്ടെങ്കിലും പഠിച്ചാൽ മതി എന്നേ നാട്ടുകാരൻ എന്ന നിലയിലും അവിടുത്തെ യാത്രക്കാരൻ എന്ന നിലയിലും എനിക്ക് പറയാനുള്ളൂ. ജനങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയുന്നത് റോഡ് ഉടനടി നന്നാക്കണമെന്നാണ്. ബന്ധപ്പെട്ട അധികാരികൾ കണ്ണു തുറക്കേണ്ടത് അത്യാവശ്യമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. റിയൽ വൺ ന്യൂസിന് വേണ്ടി ക്യാമറമാൻ റാഷിദിനൊപ്പം കുബ്രാൻ.